Halo, Halo? Manarmatai speaking. Urmi Stamban ile, Urmi Stamban. Urmi Stamban? Ed Urmi Stamban? Itu Urmi Stamban de vida alla. Urmi Stamban vittu ile, evada poi? Oh, itu feeling shalli ayilo madave. Eh, enda? Onnum illa, njan idu madavinodu parnjatha. Aha. Itu nadaka booking officer. Aare samsarikkune? Booking agent Manarmatai Urmi Stamban ennu parayunna oruthan ivide illa. Hello? Oh, inda. Oh. Halo, halo, Urmi Stamban undo, Urmi Stamban ah, korchu nertha chattu poyilo, eppo oru 10 minute aayittundavu, inde velidum parayanda, pinne number nokkida ile eda panni endanavo Manarmatai alle, alla Urmi Stamban, inda samshayam enda, inde mathaichittu undo nu ariyam annada, illa undilla unna pone ullu unna. Ini cuma tanya cerita yang kau nanya itu. Tanya kari marado. Tamu sih kan ada murid itu yang ngeriam mandat. Ayo, bah, iri, paham deh. Iko le itu yang gurudul booking orang itu tamu sih kan ada murid ya. Inu nayar marado itu mau nama tala tan. Nama kita salah berdaya. Cerupula siri. As tala ini kena lesta ta. Ah, enak tak ya? Korcho sama nam. Korcho sa. Anda sirim media? Apa lu unda bilia? Nya mana kacung lau dera? Eh? Ugran sahana na? Kacung lau? Clean sahana na? Ayo jada. Ini kacau orang lagi kengen aja raga. Deh, ini udah udah enggak lu ceria muri gitu ya lembari. Ini peti aja untuk bikinam, jatri untuk orang ram. Orang kan? Ar korang? Ini ke? Ah, apa ni nara yang bukia mana lah? Lah. Ah, ini udah salan baru nih? Cerpula siri. Cerpula siri. Ah, as talat ini peri gaya tapi yang biar cuma lewat pandau. Cerpula siri kari ini ke? Eh, ini kira? Mata cerita? Ini kira? Mata cerita? Enda ni kari dia? Ini lewat jalan dia aja. Urusi ti itu polanya nih? Pali sahin, ini pada korang tendil berani nak kandu. Ini Lord Jack anda kediri orang tu matai ke bandar liya? Ni sahing kali aku? Matai cerita? Kuricen berani cerita, jangan ikut orang. Kuricen? Ada dah lah kuricen. Ah hotel itu tu kuricen. Pandai awak ni nak kandu dah? Awak ni ni beti beli beberapa berani dah ulle? Ah berani. Entah berani? Matai cerita, nallur manusia anu. Besok pun berani amadi. Matai cerita tu manusia liu tu berani. Beberapa lelaki orang ni, sakti berani. Entah ni ni besok? Entah beri balasan. Ada ni ni besok? Allah. പിന്നെ ഞാൻ ഒരു ജോലിക്ക് വേണ്ടി വന്നതാ ജോലി കിട്ടുന്നവരെ ലോഡ്ജിൽ തങ്ങാനും ഹോട്ടലിൽ നിന്ന് കഴിക്കാനും ഒന്നും എന്റെ ഈ പണം തികയില്ല രണ്ടു ദിവസം കുരിയിച്ചാൻ്റെ കൂടെ ആയിരുന്നു ഇപ്പോ ഇവിടെ താമസിക്കാൻ ഇടം തന്നാൽ വലിയ ഉപകാരമായിരിക്കും ഇതാ ഒരു കുഴപ്പം ഇക്കാലത്ത് നല്ലൊരു മനസ്സുണ്ടാവാൻ പാടില്ല ഒരു സമാധാനം കിട്ടില്ല ഞാനായിട്ട് മത്താച്ചേട്ടന് ഒരു സമാധാനം കേട്ട് ഉണ്ടാക്കില്ല സത്യം മുറി ഞാൻ തരാം പക്ഷെ എനിക്ക് വാടക തരണം മാസം 30 രൂപ തരാം വാടക എനിക്ക് ആവശ്യമായിട്ടില്ല ഇല്ലെങ്കിൽ ഈ വീട് നിന്റെ സ്വന്തമാണെന്ന് എനിക്ക് തോന്നും അല്ലേ പണ്ട് മിശിഹായ കുരിശി തറച്ചപ്പോ കുരിശി മിശിഹായോട് കംപ്ലൈന്റ് പറഞ്ഞു ഞാൻ എന്ത് തെറ്റ് ചെയ്താ കർത്താവേ എന്റെ മേൽ ഇങ്ങനെ ആനയടിച്ചു കയറ്റണേ അതുപോലെ നീ ഇപ്പൊ എനിക്കൊരു കുരിശ എന്നെ കൊണ്ട് അധികം കാലം ഇത് ചുമപ്പിക്കില്ല ഇതാണ് നിന്റെ മുറി അയ്യോ ഇതൊക്കെന്താ ഒക്കെ എന്റെ നാടകത്തിന്റെ സാധനങ്ങളാ ഒന്നും നശിപ്പിക്കരുത് അടുത്ത വർഷമെങ്കിലും തട്ട കയറേണ്ടതാ ദേ ഇതൊക്കെ ഒരു ഭാഗത്തേക്ക് ഒതുക്കി വെച്ചിട്ട് ഇവിടെ എവിടെയെങ്കിലും സുഖമായിട്ട് കിടന്നു ഇതിനകത്ത് വല്ല പാമ്പും ഉണ്ടാവോ അതെ നമുക്ക് പുറത്തിറങ്ങി നിന്ന് സംസാരിക്കാം ഒന്നും ഉണ്ടായിട്ടല്ല ഇതാണ് നമ്മുടെ അടക്കള കൃത്യമായിട്ട് വലിയ പണിയൊന്നും ഉണ്ടാവാറില്ല ആ ഇനി നമുക്ക് ഉഷാറാക്കാം ദേ ഇതൊരു കോഴി ഇവിടത്തെ അല്ല അയൽവക്കത്തെ മുട്ടയിടാൻ ഇവിടെ വരും ആ അടുക്കളയെ പറ്റി ഏകദേശം രൂപം കിട്ടിയല്ലോ ദാ ഇതാണ് അരയ്ക്കാനും പിടിക്കാനുള്ള സ്ഥലം അരയ്ക്കാനൊക്കെ അറിയാലോ അതൊക്കെ ഞാൻ പഠിപ്പിച്ചു തരാം ഇതാണ് കിണർ കുടിക്കാനും കുളിക്കാനും ഒക്കെ ഇതിന്ന അയ്യോ ഭയങ്കര ആഴമാണല്ലോ കേട്ടാ ഇറങ്ങി കുളിക്കൊന്നും വേണ്ട കോഴി കുളിച്ചാ മതി ഇതാണ് കക്കൂർ നിനക്കൊന്ന് തള്ളി പിടിച്ചിരുന്നു റപ്പോത്തേ ഏത് നേരം ഇതിന്റെ അകത്താ നിനക്ക് പാട്ട് പാടാൻ അറിയോ ഇല്ല ഇതിന്റെ അകത്തിരിക്കാണെങ്കിൽ ഒന്നുകിൽ പാട്ട് പാടണം അല്ലെങ്കിൽ തള്ളി പിടിക്കണം കൊളുത്തില്ല കൊളുത്തില്ലെന്ന് ആ ബസ് എന്താ അങ്ങനെ ഇട്ടേക്കുന്നേ പിന്നെ ബസ് ഇങ്ങനെ മറച്ചിരുന്ന താൻ എന്താ എന്റെ പിന്നാലെ കണ്ടു നടക്കണേ താൻ തന്റെ മുറി പോയിട്ട് വൃത്തിയാക്കണോ ഇങ്ങനെ മറച്ചിരുന്നു അങ്ങനെ മറച്ചിരുന്നു ഞാൻ ചിലപ്പോ കുഴിച്ചു മൂടും Thank you.
പിന്നെ ഗജനാവല്ലേ കുറ്റിയും കൊളുത്തും ഏഴ് പൂട്ടിട്ട് പൂട്ടാൻ. പിന്നെ ഈ നാടകം ബുക്ക് ചെയ്യാൻ വരുന്നവനൊക്കെ കക്കൂസിലോട്ട് വിളിച്ചോണ്ട് വരുന്ന എന്തിനാ? നാടകം ബുക്ക് ചെയ്യാനോ? അവൻ ഇവിടെ താമസിക്കാൻ വന്ന പുതിയ ആളാ. നിന്നെ പോലെ ജോലിയും പണിയില്ലാത്ത ഒരു അലവലാതി. ഈ പിശാചാണ് ഇവിടെ താമസിക്കാൻ വന്നിരിക്കുന്നത്. പിശാചാ? ഏത് പിശാച? മത്തായിച്ചേട്ടാ ഇവൻ കള്ളനാണ്, പോക്കറ്റടിക്കാരൻ. മത്തായിച്ചേട്ടാ ഇവൻ ആള് തെറ്റിയതാ, മിണ്ടരുത്. ഇപ്പം ഈ നിമിഷം ഇവിടെ ഇറങ്ങണം. അത് മത്തായിച്ചേട്ടൻ പറയട്ട്. മത്തായിച്ചേട്ടൻ പറഞ്ഞാലും നീ ഇറങ്ങത്തുള്ള. അതല്ല എന്റെ ശരി. ആ ഇങ്ങോട്ട് പറയാ, നീ ഇവിടെ നിന്ന് ഇറങ്ങും, ഞാൻ നോക്കട്ടെ. മത്തായിച്ചേട്ടാ സത്യമായിട്ടും എന്റെ അമ്മയാണ് സത്യം. അവൻ പറയുന്ന പോലെ ഞാൻ പോക്കറ്റടിക്കാരനോ കള്ളനോ ഒന്നുമല്ല. മത്തായിച്ചേട്ടനെ പോലെ തങ്കപ്പെട്ടൊരു മനുഷ്യൻ എന്നെ തെറ്റിദ്ധരിക്കരുത്. മരിച്ചുപോയ എന്റെ അച്ഛനെ പോലെ എനിക്ക് മത്തായിച്ചേട്ടൻ. ഞാൻ ഒരു കള്ളനായിരുന്നെങ്കിൽ ഒരു ജോലി അന്വേഷിച്ച് ഇങ്ങനെ നടക്കുവോ? ഇവിടെ വന്ന് ഇങ്ങനെ കിടക്കുവോ? അവന്റെ ഒരു പെട്ടി ഏതെങ്കിലും പാവങ്ങളുടെ പിടിച്ചു കുറച്ചായിരിക്കും. കള്ളൻ അവന്റെ ഒരു സഞ്ചി. ഗോപാലകൃഷ്ണൻ നീ എന്തായി കാണിക്കുന്നത്? ഒരു അക്ഷരം പറയരുത്. ഒരക്ഷരം? ഏതക്ഷരം? മത്തായിച്ചൻ ഈ പ്രശ്നത്തിനകത്ത് ഇടപെടണ്ടെന്ന്. വേണ്ടേ? വേണ്ട, നിന്ന് കുണുങ്ങാതെ ഇറങ്ങി പോടാ. അവിടെന്ന് എന്താ നിന്റെ പേര്? മത്തായിച്ച. മത്തായിച്ച എന്റെ പേരല്ലേ, നിന്റെ പേരല്ലല്ലോ. ഞാനിവിടുത്തെ വാച്ചറൊന്നുമല്ലല്ലോ, ഓണറല്ലേ. എനിക്കും പറയാനുള്ള ചില അവകാശങ്ങളൊക്കെ ഉണ്ട്. രാമകൃഷ്ണ അത് പറ്റിയോളൂ. എന്ത് കൃഷ്ണെങ്കിലും ആവട്ടെ, ഇതൊക്കെ അകത്തുകൊണ്ട്. സാധ്യമല്ല, അകത്തുകൊണ്ട് താമസിക്കുന്ന പ്രശ്നമേ ഇല്ല. വേണ്ട, എനിക്കൊരു നിർബന്ധമില്ല. അവരിവിടെ താമസിക്കുന്ന മത്തായിച്ചാ ഓശാരത്തിനൊന്നല്ലോ, കാശ് തന്നിട്ടല്ലേ. ഓ, അവന്റെ വാടക ഞാൻ തന്നെ. രണ്ട് കൊല്ലായില്ലേ ഇവിടെ താമസിക്കാൻ തുടങ്ങിയിട്ട്. ഒരു 10 പൈസ നിന്റെ കൈകൊണ്ട് എനിക്ക് തന്നിട്ടുണ്ട. പോണിയെ പോയിക്കടാ. പോവും. പോടാ. ഞാൻ പോവാ. ഞാൻ പോവാ. ഇല്ല, പോണില്ല. എന്നിട്ട് ഞാൻ കാശുകാരോട് പറ്റിച്ചു പോയെന്ന് നാട്ടുകാരോട് പറഞ്ഞു നടക്കാനല്ലേ. രണ്ട് കൊല്ലത്തെ വാടക തികച്ച് തന്നിട്ടേ ഞാൻ പോകുന്നുള്ളൂ. അപ്പൊ നീ ഒരിക്കലും ഇവിടുന്ന് പോവില്ല അല്ലേ? സത്യത്തില് നിനക്ക് പോക്കറ്റടി ഉണ്ടാ. ഗോപാലകൃഷ്ണ നീ എന്താ കഞ്ഞി വെക്കാതിരുന്നത്? മനസ്സില്ല. അതെന്താ നിനക്ക് മനസ്സില്ലാത്തെ? വന്നിട്ടുണ്ടല്ലോ പുതിയൊരുത്തൻ, അവനെ കൊണ്ട് വെപ്പിക്കണം. അത് ശരിയാണല്ലോ. അവനാണെങ്കിൽ മാസം കൃത്യമായിട്ട് വാടകയും തരും, കഞ്ഞിയും വെക്കും അല്ലേ? അത് കൊള്ളാം. അപ്പൊ നിനക്ക് ഇവിടെ പണിയൊന്നും ഇല്ല അല്ലേ? ഓ, നാളെ എന്താ ചെയ്യാ? നാളെ വെള്ളി. നല്ല ദിവസമാണല്ലോ. നീ ഒരു കാര്യം ചെയ്യ്, ഈ ഉടുപ്പൊക്കെ എടുത്ത് പെട്ടിന്റെ ഉള്ളിലേക്ക് ആക്കിയിട്ട് കാലത്ത് തന്നെ സ്ഥലം കാലിയാക്ക്. അങ്ങനെ ഇപ്പൊ അവനെ കൊണ്ട് വെപ്പിച്ചിട്ട് എന്നെ ഒഴിവാക്കാൻ നോക്കട്ടെ. കഞ്ഞി വെക്കാം, പക്ഷേ ചമ്മന്തി അരക്കാനൊന്നും എനിക്ക് കിട്ടത്തില്ല. വേണ്ട, എന്തെങ്കിലും നിസ്സാരമായിട്ട് തേങ്ങ അരച്ചിട്ടൊരു കൂട്ടാൻ വെച്ചാ. അങ്ങനെ വഴിക്ക് വന്നാ എല്ലാവർക്കും കൊള്ളാം.